കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് കൂർക്കം വലി എന്നുള്ളത്. വായ തുറന്നുറങ്ങുക, കൂർക്കം വലിക്കുക, ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മൂക്കടപ്പ്, ജലദോഷം എന്നിവ ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്ന അസുഖങ്ങളാണ്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മൂക്കിൻ്റെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കമാണ്. ഇത് വീങ്ങി വരുന്ന സമയത്ത് മൂക്കിൻ്റെ പിൻഭാഗം ബ്ലോക്ക് ആവുകയും കുട്ടികൾക്ക് മൂക്കിലൂടെ ശ്വസിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ആ സമയത്ത് കുട്ടികൾ സ്വാഭാവികമായും വായ തുറന്ന് ശ്വസിക്കാൻ തുടങ്ങുന്നു. ഇതിൻ്റെ ഫലമായി ചുണ്ടിനും പല്ലിനും വളർച്ചയിൽ വ്യത്യാസങ്ങളുണ്ടാകുന്നു. പല്ലുകൾ മുന്നോട്ട് തള്ളി വരിക, ചുണ്ടുകൾ മേൽപോട്ട് പോവുക എന്നീ രൂപങ്ങൾ വരാൻ ഈ അഡിനോയിഡ് വീക്കം കാരണമാകുന്നു. നേസൽ എൻഡോസ്കോപ്പി പരിശോധനയിലൂടെ നമുക്ക് ഈ അസുഖം കൃത്യമായിട്ട് കണ്ടെത്താനും ഫലപ്രദമായ ചികിത്സ നൽകാനും സാധിക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും.